നമ്മൾ പറയാൻ ചോദിക്കുന്നത് മനസ്സിലാവുന്നില്ലേ? ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവര് കാണുന്നുണ്ടോ അറിയോ? ഇത് നിങ്ങളുടെ ഗെയിം പ്ലാനായിട്ട് അവര് കാണുന്നു. അതായത് അവർ കോംബോയി തകർക്കുന്നു, പിന്നെ ഇന്റർനാഷണൽ ഐറ്റം ആണല്ലോ. അല്ല, അവരങ്ങനെയാണ് കാണുന്നത്. ഇത് നിങ്ങൾ അവരുടെ കോംബോ തകർക്കാനുള്ള ഒരു ഗെയിം പ്ലാനായിട്ടാണ് അവർ കാണുന്നത്. ആഫ്റ്റർ ഓൾ ഇതൊരു ഗെയിം ആണല്ലോ ഇവിടെ. അല്ല, നീ പറഞ്ഞനുസരിച്ചാണെന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഐറ്റം മാത്രമല്ലല്ലോ. ഈ കോംബോ പോലും ഇവിടെ വന്ന് ഉണ്ടായ ഒരു ഐറ്റം അല്ലല്ലോ. അതൊന്നും അല്ല. അപ്പൊ അവർക്ക് ഇവിടെ വെച്ച് കൂടുതൽ ഡിസ്കഷന്റെ ആവശ്യം വരുന്നില്ല. കാരണം അവർക്ക് അവര് പറയുന്നുണ്ടോ ഫസ്റ്റ് ഡേ എല്ലാരും ചോദിക്കുന്നത് ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ്. അപ്പൊ ഇവര് പറയുന്നുണ്ട് ഞങ്ങൾ രാത്രി മുതൽ രാവിലെ വരെ സംസാരിച്ചത്. രാത്രി മുതൽ രാവിലെ വരെ സംസാരിച്ചാൽ പോലും എങ്ങനെയാണ് ഭാഗ്യം? ഞാൻ ഒരു രാത്രി അവിടെ പോയി കിടന്നില്ലെങ്കിൽ ഞാൻ തിരിച്ചായില്ല. ചിലപ്പോ നീ ലവ് ട്രയാംഗിളിൽ പെട്ട തിരിച്ചെല്ലുമ്പോ നിന്റെ മറ്റേ കത്തി വെക്കും. എന്റെ ആദ്യം എന്റെ അമ്മ എന്നെ ചൂടും കിട്ടാൻ അടിക്കും. ആദ്യം അമ്മേനെ അടിച്ചു കൊടുക്കും, വേറെ വേണ്ട. എന്നോട് പ്രത്യേകിച്ച് എൻ്റെ വീട്ടിൽ എൻ്റെ പൊന്നു മക്കളെ അവിടെ പോയിട്ട് ഒന്നിനെയും വിളിച്ചോണ്ട് വരല്ലേടാ പ്രത്യേകിച്ച്. അത് ഞാനപ്പോൾ വീട്ടാൻ പറഞ്ഞു, അതെനിക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ അവരെ ബ്രേക്ക് ചെയ്തിട്ട് ഞാൻ ചിലപ്പോൾ കയറി ബ്രേക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നടുക്ക് പിടിച്ചിരുത്തി കഴിഞ്ഞാൽ സാൻഡ്വിച്ചായി പോകും നമുക്ക്. ഞാൻ പറഞ്ഞു ഞാൻ ചിലപ്പോൾ ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ ഞാൻ വിളിച്ചോണ്ടെങ്കിൽ പോയി നിലവിളക്ക് വേണ്ടി വെച്ചു എൻ്റെ അളി അത് ആലോചിച്ച് നോക്കി. പിന്നെ നിനക്ക് മറ്റേ ബിഗ് ബോസ് എന്നല്ല, നിന്നെ ഇന്ന് നാട്ടാറുണ്ടല്ലോ പറപ്പിക്കുന്നിന്ന്. എവിടെ നീ കിടന്നുറങ്ങിയ? നീ കിടന്നു ഞാൻ കുറങ്ങിപ്പോരോട് വൈകി. ഞാൻ ചുമ്മാ ഇരുന്ന് കുളിച്ചു, കുളിക്കാൻ കയറിയിട്ട് എണ്ണ എടുത്തിട്ട് കാലും കാലിൻ്റെ ഭാഗങ്ങളല്ലേ, അപ്പം അതൊക്കെ ഇരുന്ന് ഇരുന്ന് അവിടെ ഇരുന്ന് ബാത്റൂമിൽ തന്നെ ഇതിട്ടിരുന്നു. വേറൊരു നിൽക്കണ്ടായിരുന്നു, നിൽക്കാൻ വേണ്ടി ഇരുന്ന് നിൽക്കറിട്ടിരുന്നോടാ, വേറെ നിൽക്കറിട്ടിട്ട് നിലത്തിട്ട് ഇരുന്ന് ഇങ്ങനെ എണ്ണയിട്ട് പിടിച്ചുകൊണ്ടിരുന്നു. കാലിൻ്റെ അടിയും പാദമൊക്കെ കുറേ നേരം എനിക്ക് അങ്ങനത്തെ ശീലമുണ്ട്. വിചാരിക്കണ്ട കാലൊക്കെ നീ മൊത്തം പിടിക്കും. ഞാൻ കാലിൻ്റെ അടിയൊക്കെ ഉണ്ടാ ഫുള്ളഴുക്കളയും. എനിക്ക് അങ്ങനത്തെ സ്വഭാവം ഉണ്ട്. ആഴ്ചയിൽ ദിവസം ആഴ്ചയിലല്ല സമയം കിട്ടിയാൽ എപ്പോഴായിരിക്കും ഇങ്ങനെ ഇരുന്ന് ഉരച്ച് അവിടെ ഇരുന്ന് ഞാൻ. പിന്നെ നഖത്തിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ ചെളിയൊക്കെ എടുത്ത് കളഞ്ഞ് അങ്ങനെ വൈകുന്നേര ഇന്നലെയാ മിക്കത് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ പിന്നെ ഞാൻ കാപ്പി തിളപ്പിച്ച് നന്ദനോട് ചോദിച്ചു, അവള് കോട്ടയമുള്ള അങ്ങനെ കാപ്പി തിളപ്പിച്ച് കാപ്പി ആർക്കും വേണ്ട എനിക്ക് മാത്രമേ ഉള്ളൂ. അർജുനും നന്ദനയും മാത്രം അടിയിൽ നിന്ന് കുറച്ച് സംസാരിക്കുന്നുണ്ടോ?